ക്ലീൻ. എന്റെ റേഡിയോ കരിയറിലെ ആദ്യത്തെ ഇന്റർവ്യൂ, ഫസ്റ്റ് എവർ ഇന്റർവ്യൂ, അതിലെ ഗസ്റ്റിനെ 5 വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ഇന്റർവ്യൂ ചെയ്യാൻ പോവാണ്. Today in Red Carpet, I have with me the very own Anupama Parameswaran. Hello Anupama, welcome to my show again. Thank you so much. Okay, so how you been? എങ്ങനെ പോയി ഈ കഴിഞ്ഞ 5 വർഷങ്ങൾ? മൈക്കിന്റെ മാത്രല്ല, എന്റെ കരിയറിലും എനിക്ക് തോന്നുന്നു ആദ്യത്തെ റേഡിയോ ഇന്റർവ്യൂ അല്ലെങ്കിൽ പ്രേമം കഴിഞ്ഞ് ഞാൻ ചെയ്ത ഒരു ഇന്റർവ്യൂ ആദ്യത്തെ ഇന്റർവ്യൂസിൽ ഒന്നായിരുന്നു നമ്മുടെ റെഡ് കാർപ്പറ്റ്. ആൻഡ് ഇപ്പൊ മൈക്കിന്റെ ഷോസ് ഒക്കെ ട്രെൻഡിങ് ആണ് മിക്ക ദിവസവും ഞാൻ നോക്കുമ്പോ. ഐ ആം സൂപ്പർ ഹാപ്പി, ഒത്തിരി സന്തോഷമാണ് അത് കാണുമ്പോൾ. ഓക്കേ, അത് റെഡ് കാർപ്പറ്റ് ആയിരുന്നില്ല, ആക്ച്വലി വേറൊരു ചിറ്റ്ചാറ്റ് ഇന്റർവ്യൂ ആയിരുന്നു. എന്റെ റേഡിയോയിൽ ജോയിൻ ചെയ്തിട്ട് 3rd ദിവസം ആയിരുന്ന ഇന്റർവ്യൂ എന്നാണ് എന്റെ ഓർമ്മ. ഓക്കെ, സോ ഈ കഴിഞ്ഞ 5 വർഷങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഞാൻ അന്ന് പരിചയപ്പെട്ടിരുന്ന അനുപമ എന്ന് പറയുന്ന ഒരു സാധാരണ ഇരിങ്ങാലക്കുടക്കാരി പെൺകുട്ടി പാട്ടിറങ്ങി, അതിന്റെ ഒരു ഒരു ടോട്ടൽ ഞെട്ടലിൽ എന്താണ് ചുറ്റും സംഭവിക്കുന്നത് എന്ന് മനസ്സിലാവാത്തൊരു പെൺകുട്ടിയാണ്. ഇന്നത്തെ ഒരു മെച്ചുവേർഡ് അനുപമയിലേക്ക് അല്ലെങ്കിൽ ഇന്നത്തെ സൗത്ത് ഇന്ത്യൻ ആക്ടർ അനുപമയിലേക്ക് എത്ര ദൂരമുണ്ട്? ആസ് എ പേഴ്സൺ പ്രത്യേകിച്ച് മാറ്റൊന്നുമില്ല. ആലുവാപ്പുഴയുടെ തീരത്തെന്ന് പറഞ്ഞൊരു പാട്ടിറങ്ങിയപ്പോൾ ജീവിതം മാറി പറഞ്ഞ പെൺകുട്ടിക്ക് ഈ കഴിഞ്ഞ 5 വർഷങ്ങൾ കൊണ്ട് പേഴ്സണലി അല്ലെങ്കിലും ആക്ടർ എന്ന നിലയ്ക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്? ഒത്തിരി ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി, പലതരത്തിലുള്ള ആൾക്കാര്, വളരെ അമേസിംഗ് ആയിട്ടുള്ള ആക്ടേഴ്സ് ഉണ്ട്, ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, അവരെങ്ങനെയാണെന്ന് ഒബ്സർവ് ചെയ്യാൻ പറ്റി. അല്ലെങ്കിൽ ഫ്രഷേഴ്സ് അവർ ന്യൂ ആയിട്ട് എന്താ കൊണ്ടുവരുന്നതെന്ന് ഒബ്സർവ് ചെയ്യാൻ പറ്റി. ഞാനെന്ന വ്യക്തിക്കും ഞാനെന്ന ആക്ടറിനും ഒരുപാട് പഠിക്കാൻ പറ്റി. ഐ തിങ്ക് അതാണ് ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ്. ഇത്ര പടങ്ങൾ ചെയ്തപ്പോ ലൈക്ക് ഇതിനിടയ്ക്ക് AD ആയിട്ടും വർക്ക് ചെയ്യാൻ പറ്റി, അപ്പൊ അതിലും കുറെ പഠിക്കാൻ പറ്റി. ഓക്കെ, സോ അന്ന് ഞാൻ പരിചയപ്പെടുമ്പോ അനുപമ കോട്ടയം CMS കോളേജില് ഫസ്റ്റ് ഇയർ BA കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് പഠിക്കുവായിരുന്നു. കോഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്തത് കഴിഞ്ഞു, ഒരു വർഷം ഞാൻ കംപ്ലീറ്റ് ചെയ്തു, എന്റെ 2 സെമ്മും കംപ്ലീറ്റ് ചെയ്തായിരുന്നു. പക്ഷെ സെക്കൻഡ് ഇയർ ആയിപ്പോ പ്രേമം കഴിഞ്ഞ് എനിക്ക് തെലുഗുവിലും 3 സിനിമ ഒരുമിച്ച് സൈൻ ചെയ്യേണ്ട ഒരു സിറ്റുവേഷനായി. അപ്പൊ ഐ തോട്ട് ഓക്കെ, ഇപ്പൊ ഞാൻ ആക്ടിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം, എനിക്ക് അത് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ചെയ്യല്ല, ആക്ച്വലി വേറൊരു സംഭവം പഠിക്കണമെന്നുണ്ട്, അത് കുറച്ച് ഗ്യാപ്പിന് ശേഷം പഠിക്കാൻ. കണ്ടുപിടിച്ച് കള്ളൻ. ഓക്കെ, സോ സിനിമയ്ക്ക് വേണ്ടി പഠനം ഉപേക്ഷിച്ച അനുപമ എന്ന പെൺകുട്ടി മലയാളത്തിൽ തുടങ്ങി തെലുഗു, തമിഴ്, കന്നഡ എന്നിങ്ങനെ സൗത്ത് ഇന്ത്യൻ ഭാഷകളിലൊക്കെ അഭിനയിച്ച് കഴിഞ്ഞപ്പോൾ സിനിമയിൽ നിന്ന് എന്തൊക്കെ പഠിച്ചു, ജീവിതത്തിൽ എന്തൊക്കെ പഠിച്ചു? എനിക്ക് ഭാഷകൾ ഇഷ്ടമാണ്, പഠിക്കാൻ ഇഷ്ടമാണ്, കുറച്ച് ഭാഷകൾ എനിക്ക് പരിചയപ്പെടാൻ പറ്റി, പലതരത്തിലുള്ള ആൾക്കാർ അവരെ കൾച്ചറുകൾ തമ്മിൽ പരിചയപ്പെടാൻ പറ്റി. അതേപോലെ തന്നെ നമുക്ക് തന്നെ ഇപ്പോൾ ക്ഷമിക്കാനും അല്ലെങ്കിൽ ആ ടോളറൻസ്, വെയിറ്റ്, പേഷ്യൻസ്, സ്ട്രഗിൾ, എന്താ പറയുക, ഉറക്കം വിളിക്കാനും ഇതിനൊക്കെയുള്ള ഒരു ഒരു എന്താ പറയുക ഒരു പാഷൻ ഉണ്ടല്ലോ, ആ പാഷൻ നമുക്ക് കിട്ടി എന്നുള്ളതാണ് എനിക്ക് ഇത്രയും ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരുമിച്ച് കിട്ടിയ ഒരു അസറ്റ്. ആദ്യ സിനിമയിൽ അഭിനയിച്ച് കഴിഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞാൽ പാഷൻ കണ്ടെത്തി എന്ന് പറയാം അല്ലേ? ആദ്യ സിനിമ വാസ് മിറാക്കൾ ഞാൻ പറയും, എനിക്ക് അത്ഭുതമായിരുന്നു. ഇപ്പോ അൽഫോൻസ് ഏട്ടൻ എന്നെ പടത്തില് ആദ്യത്തെ പ്രാവശ്യം ആദ്യം എന്നെ ഓഡിഷന് വിളിച്ചിട്ട് എന്നെ റിജക്ട് ചെയ്തതാണ്, ബിക്കോസ് എനിക്ക് ഡയലോഗ് പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോ അത് കഴിഞ്ഞ് 2nd ഓഡിഷൻ ചെയ്തു, അപ്പോഴാണ് എന്നെ സെലക്ട് ചെയ്യുന്നത്. എന്താണ് 2nd ഓഡിഷൻ ചെയ്യാനുള്ള റീസൺ? അതെനിക്കറിയില്ല. ആദ്യം എക്സാക്ട്ലി എന്റെ അടുത്ത് വന്ന് പറഞ്ഞു ലൈക്ക് ആ ക്യാരക്ടറിന്റെ ഗെറ്റപ്പ് ഒക്കെ കറക്റ്റ് ആണ്, പക്ഷെ ഡയലോഗ് പറയാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ എനിക്കറിയില്ല സത്യത്തില്, എനിക്ക് ഈ സിനിമ ക്യാമറയായിട്ടൊന്നും ഒരു പരിചയമില്ല. ഞാൻ പ്രേമത്തില് എന്താ എന്റെ ഫ്രണ്ട് അയച്ചു കൊടുത്ത പിക്ചർ ഇന്നാള് ഞാൻ കണ്ടു, ഞാൻ ഇരുന്ന് ചിരിക്കായിരുന്നു, അത്ര മോശമൊരു പടമാണ്. അപ്പോ ആ ഫോട്ടോ പിന്നീട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഉണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെ പിടിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ആണ്. എനിവേ, സോ അനുപമ ഇ പരമേശ്വരൻ, ലെറ്റ്സ് സ്റ്റാർട്ട് ദ ഷോ. യെസ്, ഇനിയുള്ള 3 മണിക്കൂർ റെഡ് കാർപ്പറ്റിൽ എന്റെ കൂടെ ഉണ്ടാവും അനുപമ പരമേശ്വരൻ. ദുൽഖർ സൽമാൻ പ്രൊഡ്യൂസ് ചെയ്ത മണിയറയിലെ അശോകനാണ് ലേറ്റസ്റ്റ് ന്യൂസ്. ഓക്കെ, സോ ദ വെരി ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ദുൽഖർ സൽമാൻ അല്ലായിരുന്നെങ്കിൽ ഈ സിനിമയിൽ അനുപമ അഭിനയിക്കുമായിരുന്നോ? എന്നെ ആക്ച്വലി ആദ്യം വിളിക്കുന്നത് ഗ്രിഗ് ആണ്. ഇങ്ങനെ ഒരു കഥയുണ്ട്, ഒന്ന് കേൾക്കാവോ, അവരുടെ ഡയറക്ഷൻ ടീമിൽ സംസാരിക്കണം എന്ന് പറഞ്ഞു. ഗ്രിഗ് വേറെ ഒന്നും പറഞ്ഞില്ല, ഇത്രേ പറഞ്ഞുള്ളൂ, പറഞ്ഞില്ല. അപ്പോ അത് കഴിഞ്ഞ് ഞാൻ ഈ ഡയറക്ഷൻ ഡിപ്പാർട്ട്മെന്റിലുള്ള ഷംസു ഡയറക്ടറിന്റെ അടുത്ത് സംസാരിക്കുക. അപ്പോഴാണ് പുള്ളിക്കാരൻ പറയുന്നത് ഇത് DQ ആദ്യത്തെ പ്രൊഡക്ഷൻ ആണെന്നൊക്കെ. ഞാൻ ഞെട്ടിപ്പോയി, എന്താ പറഞ്ഞേ എന്ന് ചോദിച്ചു. എന്താ പറഞ്ഞേ എന്നുള്ള രീതിയായി പോയി. അപ്പോ ഞാൻ ചോദിച്ചു അല്ല, അപ്പൊ ആള് പറഞ്ഞു DQ ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ് ഈ പടം, അപ്പൊ അതിൽ ഇങ്ങനെയാണ്, കുറെ ക്യാരക്ടേഴ്സ് ഉണ്ട്, അപ്പൊ അതിലൊരു ക്യാരക്ടർ ആയിട്ടാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞാൻ പറഞ്ഞു ഓക്കെ ഫൈൻ, കഥ കേൾക്കാം, കഥ കേട്ടിട്ട് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വീട്ടിൽ വന്നു, എന്റെ അടുത്ത് കഥ പറഞ്ഞു. അപ്പോ അതിൽ ആ ഒരു സ്പെഷ്യൽ എലമെന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ആ ഒരു വാഴ ചുറ്റിപ്പറ്റിയുള്ള ആ ഒരു എലമെന്റ്, അത് ഭയങ്കര ഫ്രഷ് ആയിരുന്നു. ആൻഡ്
ഞാൻ അപ്പോൾ ഒരു രാക്ഷസന്റെ റീമേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ആ സമയത്ത് ഒരു കുറച്ച് ദിവസം ഗ്യാപ്പും ഉണ്ട്. അപ്പോൾ ഐ തോട്ട് ലൈക്ക് നല്ലൊരു ടീമാണ് ഡി ക്യു, ഐ മീൻ ഗ്രിഗ് ഉണ്ട്. അപ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്, അപ്പോൾ വൈ നോട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. അനുപമയുടെ ആദ്യത്തെ ഒ ടി ടി റിലീസാണ് മണിയറിലെ അശോകൻ. ഹൗസ് ദ റെസ്പോൺസ് ഒ ടി ടിയിൽ സിനിമ റിലീസ് ചെയ്തിട്ട്? അതായത് ഒത്തിരി പേര്, ഒത്തിരി ഫാമിലി ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, അതായത് ഓണസമയത്ത് സുഖമായിട്ട് കൂട്ടുകാരുടെയൊക്കെ വീട്ടുകാരുടെയൊക്കെ കൂടി ഇരുന്ന് അങ്ങനെ കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പടമാണെന്നുള്ള രീതിയിൽ പറഞ്ഞു. ചില ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല, ചില ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ മൂവി തിയേറ്ററിൽ റിലീസ് ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നിയിരുന്നു എപ്പോഴെങ്കിലും? ഉറപ്പായിട്ടും തോന്നിയിരുന്നു. സ്പെഷ്യലി ഇതിൽ ഈ പടം കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, അതിൽ വിഷ്വലി നല്ല രസമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെ പാട്ടുകളാണെങ്കിലും ഒക്കെ നമ്മൾ സ്ക്രീനിൽ, ഇപ്പോൾ പെയ്യുന്നിലാവാണെങ്കിലും എനിക്ക് ആ പടികളൊക്കെ ഒന്ന് സ്ക്രീനിൽ കണ്ടാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ഒരു ആക്ടർക്ക് എന്താണ് ഡിഫറൻസ് സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്യുമ്പോഴും ഒ ടി ടി പ്ലാറ്റ്ഫോംസിൽ റിലീസ് ചെയ്യുമ്പോഴും? അതായത് കുറച്ചും കൂടി വാസ്റ്റ് ആയിരിക്കും എല്ലാവർക്കും. ഇപ്പോൾ ഈ സിനിമ ചെയ്യുന്ന ആർക്കാണെങ്കിലും അവരുടെ സിനിമ ബിഗ് സ്ക്രീനിൽ കാണണം എന്നുള്ളതാണ് ആഗ്രഹം. ആ ഒരു ഫസ്റ്റ് ഡേ ഫോർ ഷോ എക്സ്പീരിയൻസ് എന്നൊക്കെ പറയുന്നത് നമ്മൾ ഒ ടി ടി ആവുമ്പോൾ അത് മിസ്സായി പോവും. ശ്യാമ എന്താണ്, ഒരു നാട്ടുമ്പുറത്തുകാരി പെൺകുട്ടിയാണ്. ഈ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ ക്യാരക്ടറാണ്. അത് എങ്ങനെ ആര് പോർട്രേ ചെയ്താലും അത് രസമുണ്ടാവും. അനുപമയുടെ മലയാളത്തിൽ അറ്റ്ലീസ്റ്റ് കരിയർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രേമത്തിൽ 15 മിനിറ്റ്, ജോമോന്റെ സുവിശേഷങ്ങളിലും ചെറിയ ഡ്യൂറേഷൻ, ഈ പറയുന്ന ജെയിംസ് ആൻഡ് ആലിസിൽ കാമിയോ അപ്പിയറൻസ്, ഈ മണിയറിലെ അശോകൻ എടുത്താലും അതിൽ ചെറിയൊരു ക്യാരക്ടർ, 8 ദിവസത്തെ ഷൂട്ട്, കുറച്ച് ഡ്യൂറേഷൻ മാത്രം വരുന്നൊരു ക്യാരക്ടർ, എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ ഇതെന്താണ് ഈ 15 മിനിറ്റ് മാത്രമുള്ള കഥാപാത്രം കൃത്യമായിട്ട് എന്നിലേക്ക് തന്നെ വരുന്നതെന്ന്? ഒന്നുകിൽ നായകനെ സ്വന്തമാക്കാൻ കഴിയാതെ പോകുന്ന നായിക, അല്ലെങ്കിൽ നായകനെ തേച്ചിട്ട് പോകുന്ന നായിക. ഞാൻ ആരോ കമന്റിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, ഓ അനുപമയാ, അപ്പൊ അവരൊന്നിക്കില്ല ഉറപ്പാണ്, നായകനെ സ്വന്തമാക്കാൻ പറ്റില്ല അല്ലെങ്കിൽ തേച്ചിട്ട് പോകും. ഏതെങ്കിലും ഒന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ വരുന്ന കുറച്ച് സ്ക്രിപ്റ്റുകളുണ്ട്. മലയാളത്തിൽ ഒരുപാട് സ്ക്രിപ്റ്റുകളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വന്ന ചില സ്ക്രിപ്റ്റുകളിൽ ത്രൂ ഔട്ട് പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ കിട്ടിയിരുന്നു. പക്ഷെ നമുക്കത് പൂർണ്ണമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു, അല്ലെങ്കിൽ അത് നമുക്ക് ചെയ്യാനായിട്ട് ഡേറ്റ്സിൻ്റെ ഇഷ്യൂ എന്തെങ്കിലും ആയിട്ടുണ്ടോ. അപ്പം നമുക്ക് കിട്ടിയ ക്യാരക്ടേഴ്സിൽ നിന്ന്, നമുക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടേഴ്സിൽ നിന്ന് നമുക്ക് ഡേറ്റ് ഒക്കെ ശരിയായിട്ട് വന്നത് ഈ ക്യാരക്ടേഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ചെയ്തു. തെലുഗിലേക്ക് പോകുമ്പോൾ അവിടുത്തെ ഒരു ഗ്ലാമർ കോഷ്യന്റ് ഹൈ ആണെന്ന് അറിയാവുന്ന അനുപമ അന്ന് പറഞ്ഞ മറ്റൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, ഐ വോണ്ട് ഡു എനിതിങ് ഔട്ട് ഓഫ് മൈ കംഫർട്ട് സോൺ. ഇന്നത്തെ അന്നത് പറയുമ്പോൾ ഒരു സിനിമയുടെ എക്സ്പീരിയൻസ് ഉള്ള തെലുഗിലേക്ക് അഭിനയിച്ച് തുടങ്ങുന്ന ഒരു പെൺകുട്ടിയായിരുന്നു, ഇന്നത്തെ സൗത്ത് ഇന്ത്യൻ ആക്ടർ അനുപമയുടെ ഒരു കംഫർട്ട് സോൺ എന്താണ്? എന്റെ കംഫർട്ട് സോൺ എന്ന് പറഞ്ഞാൽ, ലൈക്ക് ഇഫ് യു സീ മൈ ഇൻസ്റ്റാഗ്രാം, ഐ ഹാവ് നോട്ട് ചേഞ്ച്ഡ് മച്ച്. ഞാൻ എന്റെ എന്താണെങ്കിലും ഞാൻ അധികം മാറിയിട്ടില്ല, ഐ ആം സ്റ്റിൽ സംവാട്ട് ദ സെയിം. അപ്പൊ ഞാൻ ചെയ്തേക്കുന്ന കാര്യങ്ങളൊക്കെ ഗേൾ നെക്സ്റ്റ് ഡോർ ക്യാരക്ടേഴ്സ് ആണ്. അപ്പോ എൻ്റെ അടുത്ത് അങ്ങനെ ആരും പ്രത്യേകിച്ച് ഈ ഗ്ലാമർ കോഷ്യൻ്റോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ചോദിച്ചിട്ടില്ല എന്നവരെ. അവരെപ്പോഴും എനിക്ക് തന്നേക്കുന്ന ക്യാരക്ടേഴ്സ് അങ്ങനെയാണ്. അപ്പം എൻ്റെ കംഫർട്ട് സോൺ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു സിനിമയ്ക്ക് ഒരു സീൻ അപ്രോപ്രിയേറ്റ് ആണെന്ന് എനിക്ക് തോന്നണം. അത് അപ്രോപ്രിയേറ്റ് ആണെന്ന് ഞാൻ കൺവിൻസ്ഡ് ആയാലാണ് എനിക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ. അതിപ്പോ സ്ക്രിപ്റ്റ് ഭയങ്കരമായിട്ട് ഡിമാൻഡ് ചെയ്യാണ്. ആൻഡ് സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഐ വിൽ ബി കൺവിൻസ്ഡ് അബൌട്ട് ഇറ്റ്. ആ കൺവിൻസ്ഡ് ആയി കഴിഞ്ഞാൽ എന്റെ കംഫർട്ട് സോൺ അതാണ്. എനിക്ക് അതിൽ എന്റെ കംഫർട്ട് സോൺ കണ്ടെത്താൻ പറ്റുമല്ലോ. ഞാനും ദുൽഖറും ജോമോന്റെ സുവിശേഷങ്ങളിൽ കുറച്ച് ദിവസം അഭിനയിച്ചു. പക്ഷെ ഐ കെൻ കോൺഫിഡൻ്റ്ലി സേ, അതായത് ഞാൻ എന്തെങ്കിലും പൊട്ടത്തരം ചെയ്തു കഴിഞ്ഞാൽ എപ്പോഴാണെങ്കിലും വിളിച്ച് അത് നമ്മളെ അറിയിക്കാനും, നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ല പിക്ചർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്യാനും ഏത് സമയത്തും ഉണ്ടാവുന്ന ഒരാളായിരിക്കും ദുൽഖർ സൽമാൻ. ഞാൻ ഇത് ചോദിക്കാൻ വന്നത്, എപ്പോഴാണ് എവിടെ വെച്ചിട്ടാണ് ദുൽഖറുമായിട്ടുള്ള ആ ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ജോമോനില് ലൈക്ക് ജോമോൻ ചെയ്തപ്പോ തന്നെ എനിക്ക് പുള്ളിക്കാരൻ ഭയങ്കര സ്വീറ്റ് ആണ്, അതെ ലൈക്ക് നമ്മളെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട്, നമുക്കൊരു ബാരിയർ ഒന്നും തോന്നില്ല. നമുക്ക് നമ്മൾ ദുൽഖർ സൽമാന്റെ അടുത്താണ് സംസാരിക്കുന്നത്, നമുക്ക് ഒരിക്കലും തോന്നില്ല. ആൾ അങ്ങനെയാണ് നമ്മളെ കംഫർട്ടബിൾ ആക്കും. അപ്പൊ അതങ്ങനെ നടന്നു. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് തോന്നുന്നു
ഞങ്ങള് അപ്പോഴും ഇൻസ്റ്റാഗ്രാമിലും ഇടയ്ക്ക് ചാറ്റ് ചെയ്യുമായിരുന്നു വല്ലപ്പോഴും. പിന്നെ കൂടുതൽ ആ ഒരു ബോണ്ട് കൂടുതലായിട്ടുണ്ടായത് മണിയറിയൽ അശോകന്റെ ഷൂട്ടിംഗ് സംബന്ധിച്ച. ഞാൻ പുള്ളിക്കാരനോട് ചുമ്മാ പറഞ്ഞിരുന്നു എനിക്കിങ്ങനെ ഏഡി ആവണം. അല്ല, ഞാൻ പുള്ളിക്കാരൻ്റെ അടുത്ത് വെറുതെ ചുമ്മാ ലൊക്കേഷനിൽ വന്ന് ഫുട്ടേജ് കാണുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു ഡി ക്യു എനിക്ക് ഇങ്ങനെ ഏഡി ആവണമെന്നൊക്കെ ഉണ്ട്, അതിനെ നിർബന്ധിച്ചാൽ ഞാൻ വരാന്നുള്ള രീതിയിൽ ചുമ്മാ പറഞ്ഞു. എങ്ങനെ നമ്മള് വിളിച്ചാലോ. അത് കഴിഞ്ഞ് എന്റെ ഷൂട്ട് കഴിഞ്ഞു, ഞാനങ്ങനെ വീട്ടിൽ പോയി. അപ്പൊ ഞാൻ നമ്മൾ ടിപ്പിക്കലായിട്ട് അയക്കുമല്ലോ മെസ്സേജ്, താങ്ക് യു സോ മച്ച് ഡി ക്യു ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നെന്ന് പറഞ്ഞു. ഞാൻ വെറുതെ ജാഡ അടിച്ചോണ്ടിരിക്കുക, ആകെ വിഷമത്തിലാ. അടിച്ചപ്പോ എനിവേ ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും ലൊക്കേഷനൊക്കെ അറിഞ്ഞപ്പോ ഹേയ് താൻ വരുന്നില്ലേ. അപ്പൊ ഞാൻ ചോദിച്ചു എങ്ങോട്ട് ചോദിച്ചു. അപ്പൊ അല്ല ഏടിയായിട്ടൊക്കെ ജോയിൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് എന്താ ജോയിൻ ചെയ്യുന്നില്ലേന്ന് ചോദിച്ചു. ഐ വാസ് ലൈക്ക് ദേ ഞാൻ വന്നു, വെയിറ്റ് ഞാൻ വരുന്നു എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ അമ്മയുടെ അടുത്ത് അച്ഛൻ്റെ അടുത്തും ബൈ പറഞ്ഞിട്ട് ഞാൻ അങ്ങ് പോകുന്നു. പാക്ക് ചെയ്തുകൊണ്ട് പോയ ബാഗിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു? ഏടിയാ വന്ന് തീരുമാനിച്ചപ്പോ ആക്ടറായിട്ട് പോകുമ്പോ മേക്കപ്പ് കിറ്റ് അങ്ങനെ കുറെ സാധനങ്ങൾ അതൊന്നും ഉണ്ടായില്ല. എസ് പി എഫ് ഉണ്ടായിരുന്നു ഒരു രണ്ട് കുപ്പി, അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് എടുത്തിട്ട് പോയാൽ മതി. മറ്റേ ബെന്താന രണ്ട് മൂന്ന് ക്യാപ്പുകൾ, ക്യാപ്പുകൾ ഉണ്ടായിരുന്നു എന്റെ ക്യാപ്പ്. എനിക്ക് ക്യാപ്പ് ഭയങ്കര ഇഷ്ടമാണ്, എയർപോർട്ടിൽ പോകുമ്പോഴൊക്കെ ക്യാപ്പ് വെക്കും. അപ്പൊ ക്യാപ്പുകൾ എന്റെ ഉണ്ടായിരുന്നു. ക്യാപ്പുകൾ ഇഷ്ടമായിട്ടാണോ ക്യാപ്പ് വെക്കുന്നത് അതോ ആൾക്കാർ തിരിച്ചറിയായിരിക്കാൻ വേണ്ടിട്ടോ? നമ്മൾ എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ കുറെ ആൾക്കാർ തിരിച്ചറിയുമ്പോൾ നമുക്ക് ലൈക്ക് പ്രൈവസി ഇഷ്യൂ ഉണ്ടാവും. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ഫോട്ടോ എടുക്കുന്ന ആ ഫോട്ടോകളൊക്കെ ഇന്റർനെറ്റിൽ വരുമ്പോൾ നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് നമ്മൾ കഴിക്കുന്ന രീതി അങ്ങനെ, അതെ, നമ്മൾ ബർഗറൊക്കെ ഇങ്ങനെ കടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ആ ഫോട്ടോ ഒക്കെ വരുമ്പോൾ ഭയങ്കര ബോർ ആയിരിക്കുമല്ലോ. സൗത്ത് ഇന്ത്യ അറിയപ്പെടുന്ന സുന്ദരി എന്ന് എല്ലാവർക്കും ഇമേജ് ഉള്ള ഒരു ആക്ടർ വായിക്കൊള്ളാത്ത ബർഗർ വാ തുറന്ന് കഷ്ടപ്പെട്ട് കഴിക്കുന്നതിന്റെ ഒരു ഫോട്ടോ. നമ്മളിങ്ങനെ മൂക്ക് ചൊറിയുന്ന സാധനങ്ങളൊക്കെ വരുന്ന സമയത്ത് അത് കാണുമ്പോൾ വേറെ എന്തോ തോന്നുക, മൂക്ക് ചൊറിയാന്നൊന്നും തോന്നൂല. അപ്പൊ പിന്നെ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് പിന്നെ ഞാൻ ഓക്കെ, നമ്മള് ഞാൻ ഈ മാസ്ക് സിസ്റ്റം കുറച്ച് നാളായി തുടങ്ങിയിട്ട്, ഇപ്പോഴൊന്നും അല്ല കുറച്ചധികം നാളായി തുടങ്ങിയിട്ട്. കൊറോണയ്ക്ക് മുമ്പേ മാസ്ക് വെച്ച സൗത്ത് ഇന്ത്യയിലെ ഒരേ ഒരു നടി. അപ്പൊ അങ്ങനെ ഞാൻ ക്യാപ്പ് വെക്കാറുണ്ട്. അപ്പൊ അങ്ങനെ കിട്ടിയ ക്യാപ്പുകളാണ്. ഓക്കെ, അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന നിലയ്ക്ക് അനുപമയെ കുറിച്ച് ലൊക്കേഷനിൽ ഭയങ്കര അഭിപ്രായങ്ങളായിരുന്നു. ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്, ഓടിച്ചാടി പണിയെല്ലാം എടുക്കുമായിരുന്നു, കാലൊക്കെ മുറിഞ്ഞു, ഭയങ്കര സൺടാൻ ഏറ്റു, എന്നിട്ടൊന്നും ഒരു കുഴപ്പമില്ലാതെ വർക്ക് ചെയ്യുമായിരുന്നു എന്നൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു. ആ കൂട്ടത്തിൽ നിങ്ങളുടെ ഒരു സുഹൃത്ത് ലൊക്കേഷനിൽ നിന്ന് പറഞ്ഞൊരു കാര്യമാണ്, കൂട്ടത്തിൽ കരിക്കും വെള്ളം കിട്ടുന്ന ഒരേ ഒരു ഏടിയായിരുന്നു അനുപമ. അന്ന് സത്യമാണോ? അതൊക്കെ പറഞ്ഞു ആണല്ലേ, ഇതൊക്കെ നമ്മൾ കണ്ടുപിടിക്കുമല്ലോ. സോ ആക്ച്വലി ഈ ഏടി പണി തുടങ്ങി, ആക്ച്വലി പറയൂ, ഈ ഒരു ഏടിക്ക് മാത്രം എന്തുകൊണ്ട് കരിക്കും വെള്ളം? അല്ല, കഴിഞ്ഞ ദിവസം വരെ എനിക്ക് ഇവര് കരിക്കും വെള്ളവും ഫ്രൂട്ട്സ് ഒക്കെ കാരമലിലേക്ക് എത്തിച്ചിരുന്നു. പിറ്റേ ദിവസം തൊട്ട് എങ്ങനെ അങ്ങനെ ഇല്ലാതിരിക്കുക എന്നുള്ളത് പേടി കൊണ്ടായിരിക്കാം അവരെനിക്ക് ഇതൊക്കെ കൊണ്ടുവന്നു. എനിക്ക് എന്തായാലും കിട്ടി. ഓക്കെ, സിനിമ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതാണ് ചോദ്യം. ഞാൻ പ്രേമം ചെയ്യുന്ന സമയത്ത് അൽഫോൺസിനോട് ചോദിച്ചിരുന്നു അടുത്ത അസിസ്റ്റ് ചെയ്യാൻ പറ്റുമോ, അത് ചോദിച്ചിരുന്നു. അപ്പൊ അൽഫോൺസ് പറഞ്ഞ റിപ്ലൈ എന്തായിരുന്നു? നീ പോരെ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഓക്കെ, അൽഫോൺസ് അടുത്ത പറഞ്ഞു ഞാൻ പോവാ. എനിക്കറിയാം, ഞാൻ ചോദിച്ചു നോക്കട്ടെ, എന്നെ കേട്ടു തോന്നല്ലോ അവിടേക്ക്. ഓക്കെ, അവിടെ ചോദിക്കാൻ പോകുന്നത് അഭിനയിക്കാനോ അഭിനയിക്കാനോട് ചാൻസ് തരുമോ എന്ന് ചോദിക്കോ, ഏടിയായിട്ട് നിൽക്കാനോ ചാൻസ് തരുമോ എന്ന് ചോദിക്കോ? അഭിനയിക്കാൻ തന്നെ ലോട്ടറി, പക്ഷെ ഏടിയായിട്ട് നിൽക്കാനായിരിക്കും ലൈക്ക് ഞാൻ ആദ്യം ചോദിക്കാം. ആദ്യം ചോദിക്കാം. ഓക്കെ, അഭിനയിക്കാൻ കിട്ടിയാൽ ലോട്ടറിയാണ്. അല്ല, അഭിനയിക്കാൻ നമുക്ക് ആ പുള്ളിക്കാരനെ നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ, പക്ഷെ ഏടിയായിട്ട് എനിക്ക് നിർബന്ധിക്കാൻ വേണമെങ്കിൽ അത് കുഴപ്പമില്ലല്ലോ. ഓക്കെ, സോ ഇന്നലെ വൈകുന്നേരം ഞാൻ അനുപമ പരമേശ്വരൻ എന്ന് വെറുതെ ഒന്ന് ഗൂഗിളിൽ തിരഞ്ഞു നോക്കി, വെറുതെ ഒന്ന് ടൈപ്പ് ചെയ്തു അനുപമ ഈ പരമേശ്വരൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഗൂഗിൾ പറയുന്നത് അനുപമയ്ക്ക് മൂന്ന് കാമുകന്മാരുണ്ടെന്നാണ്. ഓക്കെ ഓക്കെ, ആദ്യത്തെ പേര് ജസ്പ്രീത് ബുംറ. ഓക്കെ, രണ്ടാമത്തെ പേര് തെലുഗു ആക്ടർ ഷർവാനന്ത്, ഐ മീൻ സൗത്ത് ഇന്ത്യൻ ആക്ടർ ഷർവാനന്ത്. മൂന്നാമത്തേത് ഡയറക്ടർ ചിരഞ്ജീവി മക്വാന. ഈ മൂന്ന് പേരും അനുപമയുടെ കാമുകന്മാരാണെന്നാണ് ഗൂഗിൾ പറയുന്നത്. ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? പോയിന്റ് നമ്പർ 1, ജസ്പ്രീത് ബുംറ ഞങ്ങൾക്ക് പരിചയമുണ്ട്, ഞങ്ങൾ ഫ്രണ്ട്സ് ആണ്, ദാറ്റ്സ് ഓൾ. കൺവിൻസ്ഡ്, അത് കുറേ നാളായിട്ട് എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്. അത്രേ ഉള്ളൂ. പുള്ളിക്കാരൻ ഏതോ ഒരു കഷ്ടകാല നിമിഷത്തിൽ എന്നെ ഒന്ന് ഫോളോ ചെയ്ത് പോയായിരുന്നു ട്വിറ്ററിൽ നിന്ന്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അൺഫോളോ ചെയ്തായിരുന്നു. അപ്പൊ ഐ തിങ്ക് എവരിബഡി ആർ റിലാക്സ്ഡ് നൗ, ഞങ്ങൾ ഫ്രണ്ട്സ് ആയിട്ട്. ഓക്കെ, ഈ ഷർവാനന്ത്, ചിരഞ്ജീവ്, ഇതൊക്കെ ഓക്കെ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്. ഈ ഇതുമായിട്ട് ചേർത്ത്, ഇവരുടെയൊക്കെ പേരുകളുമായിട്ട് ചേർത്ത് അനുപമയുടെ പേര് വന്നത് ഗോസിപ്പാണ്, ഞങ്ങൾ വിശ്വസിക്കാം. ജസ്പ്രീത് ബുംറ, ഇന്ത്യൻ ക്രിക്കറ്റർ, ICC റാങ്കിങ്ങിൽ ഒന്നാം നമ്പർ ബൗളർ, ലോകം അറിയപ്പെടുന്ന ഇന്ത്യൻ ക്രിക്കറ്റർ. ആ ഗോസിപ്പിനെ പറ്റിയല്ല, ആ സൗഹൃദം എങ്ങനെ ഉണ്ടായി, എങ്ങനെ തുടങ്ങി, എങ്ങനെ നിങ്ങൾക്ക് അനുപമയ്ക്ക് ജസ്പ്രീത് ബുംറയെ അറിയാം, ജസ്പ്രീത് ബുംറയ്ക്ക് എങ്ങനെ അനുപമയെ അറിയാം, എങ്ങനെ ആ സൗഹൃദം സ്റ്റാർട്ട് ചെയ്തേ? ഇറ്റ് ഓൾ സ്റ്റാർട്ടഡ്, അതായത് IPL, ഞാൻ ഹൈദരാബാദ് പാക് ഹൈറ്റിലാണ് താമസിക്കാറുള്ളത്. അപ്പോൾ അവിടെയാണ് ഇവരൊക്കെ സ്റ്റേ ഉണ്ടാവാറുള്ളത്, ഫോർ ലൈക്ക് ബേസിക്കലി ഇവരുടെ ഇതൊക്കെ. അപ്പോൾ
ആ സമയത്ത് അത് അതൊക്കെ കഴിഞ്ഞ് ഐ പി എൽ കഴിഞ്ഞു. ആ സമയത്ത് ലൈക് ട്വിറ്ററിൽ എന്തോ ഒരു പുള്ളിക്കാരൻ്റെ ഒരു പോസ്റ്റ് ഞാൻ ലൈക്ക് ചെയ്തു. അങ്ങനെ ഹീ ലൈക്ക് അങ്ങനെ പുള്ളിക്കാരൻ്റെ പോസ്റ്റ് ലൈക്ക് ചെയ്തു. അങ്ങനെ വി സ്റ്റാർട്ടഡ് സ്പീക്കിംഗ് ജസ്റ്റ് അങ്ങനെ വി റെഗുലർലി സോഷ്യൽ മീഡിയ അക്കൗണ്ട്സിലൂടെ ചാറ്റ്. ആ വി സ്റ്റാർട്ടഡ് സ്പീക്കിംഗ്. അങ്ങനെ വി ഹാവ് എ ഗുഡ് ലൈക്ക് ഞങ്ങൾ ഇടയ്ക്ക് സംസാരിക്കും, എപ്പോഴൊന്നും സംസാരിക്കില്ല, ഇടയ്ക്ക് സംസാരിക്കും. ലൈക്ക് വി ആർ ഗുഡ് ഫ്രണ്ട്സ്. അപ്പോൾ അങ്ങനെ സംസാരിക്കും. അച്ഛൻ വലിയ ഫാനാണ് ജസ്പ്രീതിൻ്റെ, അപ്പോൾ അച്ഛൻ അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ അത്രയേ ഉള്ളൂ. അല്ലാതെ ചെയ്തിട്ടുണ്ടോ? നേരിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. വി വേർ ഇൻ ദ സെയിം ഹോട്ടൽ ആൻഡ് ഓൾ, ബട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. വെർച്വൽ റിലേഷൻഷിപ്പ് ആണ്. അതെ അതെ അതെ. ഗ്രേറ്റ്. ഓക്കെ, സോ ഇപ്പോൾ സോഷ്യൽ മീഡിയ സംസാരിക്കുന്നത് കാലുകളെ കുറിച്ചും വിമൻ ഹാവ് ലെഗ്സ് എന്ന് പറയുന്ന ഒരു ഹാഷ്ടാഗിനെ കുറിച്ചുമാണ്. വാട്ട്സ് യുവർ ടേക്ക് ഓൺ ദാറ്റ്? 18 വയസ്സ് തികഞ്ഞ ഒരു പെൺകുട്ടി, ഒരു നടി, ഒരു ഷോർട്ട് ഡ്രസ് ധരിച്ച് ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്താൽ അതിന്റെ താഴെ വരുന്ന സദാചാര, സോ കോൾഡ് സദാചാര സൈബർ അറ്റാക്കിനെ പറ്റി വാട്ട്സ് യുവർ ടേക്ക് ഓൺ ദാറ്റ്? എനിക്ക് മനസ്സിലാവാത്ത ഇവരൊക്കെ എന്താ ഇത്ര ബോധേർഡ് ആവുന്നതാണ്. ലൈക്ക് അവർ അവരുടെ കാര്യങ്ങൾ തന്നെ ഇത്ര ബോധേർഡ് അല്ല. സോഷ്യൽ മീഡിയയിൽ വന്ന് ഇത്രയും അവർക്ക് എന്താണ് മറ്റുള്ള അവരുടെ ജീവിതത്തെ കുറിച്ച് പറഞ്ഞിട്ട് ഇത്ര വേവലാതിയൊക്കെയാണ്. അത് 18 വയസ്സോ, അത് 18 വയസ്സ് എന്നുള്ളത് ലീഗൽ ഏജ് ആണ്. പക്ഷെ ഏതൊരു വ്യക്തിക്കും അവരുടേതായിട്ടുള്ള പേഴ്സണൽ ആയിട്ടുള്ള സ്വാതന്ത്ര്യം. ആക്ച്വലി 18 വയസ്സ് ഫോട്ടോ ഇട്ടുകൊണ്ട് മാറ്റർ. അതെ, ആ കുട്ടി ചിലപ്പോ ഇത് അവൾ ചെറുപ്പം മുതലേ ഇട്ടുകൊണ്ട് വന്ന ഒരു ഡ്രസ് ആയിരിക്കും. ഭക്ഷണവും വസ്ത്രമൊക്കെ അവനവന്റെ സ്വാതന്ത്ര്യമല്ലേ. ആരാണ് സോഷ്യൽ മീഡിയയിൽ ഇതിന്റെ ഒരു ഒരു അളവ് കോൽ നിശ്ചയിക്കുന്നത്? ഇത്ര ഇറക്കമുള്ള വസ്ത്രം വേണം നടിമാരിടാൻ അല്ലെങ്കിൽ പെൺകുട്ടികളിടാൻ എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഇതേപോലത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അതായത് പ്രേം ഇറങ്ങിയ സമയത്ത് ഞാനൊരു റെഡ് കുർത്തയും ഒരു സ്കിൻ കളർ ലെഗിങ്സ് ഇട്ടായിരുന്നു. ഓക്കെ, അപ്പൊ അത് കണ്ടാൽ അറിയാം എന്തോ ഇട്ടിട്ടുണ്ട്. പക്ഷെ ആൾക്കാർ ഞാൻ തെറ്റു പറയില്ല, കാരണം അത് കാണുമ്പോൾ നമുക്ക് രണ്ട് ഇതിൽ തോന്നും, അതായത് പാൻറ് ഇട്ടിട്ടുണ്ടോ. അത് ഞാനൊരു വായനശാലയിലെ പിള്ളേരുടെ കൂടെ ഒരു പരിപാടിക്ക് പോയതാ. അപ്പൊ അത് വന്നപ്പോ ലൈക്ക് ഞാൻ കണ്ടൊരു ഇതാണ്, ഒരു പടം അങ്ങ് ഇറ്റായപ്പോഴേക്കും അവളുടെ ചാട്ടം തുടങ്ങിയെന്ന്. ലൈക്ക് ദാറ്റ് ഈസ് ഹൗ പീപ്പിൾ സ്പീക്ക്. നമ്മൾ മാക്സിമം ശ്രദ്ധിച്ചാൽ എപ്പോഴെങ്കിലും ഒക്കെ ഒരു ഇപ്പോ വാർഡ്രോബ് മാൽ ഫങ്ഷൻസ് വരാം, എന്തെങ്കിലും വരാം. അതിനൊരു നമ്മൾ മനഃപൂർവ്വം ചെയ്ത ഒരു തെറ്റല്ല, അത് അറിയാതെ വന്നു പോയതാന്നുള്ളത് ആൾക്കാർ മനസ്സിലാക്കും. അതെ, ഇപ്പൊ പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട് ലോവർ ആംഗിളിൽ നിന്ന് ആൾക്കാർ, മറ്റേ ഈ പ്രസ് മീറ്റിനൊക്കെ പോയിരിക്കുന്ന ഹീറോയിൻസിന്റെ ലോ ആംഗിളിൽ നിന്നൊക്കെ ഫോട്ടോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അവർ ഇരുന്നതാണോ, ഇരുന്നതിനേക്കാൾ അവരെ കാല് കണ്ടതിനേക്കാൾ കൂടുതൽ ഈ ലോ ആംഗിളിൽ നിന്ന് ഈ ഫോട്ടോ കാണുമ്പോൾ ഈ അപാകം തോന്നേണ്ടത് ആർക്കാണ്? ആ റെസ്പോൺസിബിലിറ്റി ആ ഫോട്ടോഗ്രാഫറിന് വേണ്ടേ? അതെ, എപ്പോഴെങ്കിലും അനുപമ അങ്ങനത്തെ ഒരു ലോ ആംഗിൾ ഫോട്ടോഗ്രാഫോ അല്ലെങ്കിൽ വേറൊരു ഒരു ഒരു ആംഗിളിൽ നിന്ന് മേബി ഒരു ഞാൻ പല രീതിയിലും പല ചിന്തിച്ചിട്ടാണ് ഞാൻ ഇടുന്നത്. ഇതുവരെ എനിക്ക് അങ്ങനെ പറയേണ്ടി വന്നിട്ടില്ല. പക്ഷെ മറ്റുള്ള പല നടിമാരുടെയും എന്നിട്ട് അവരെ കുറ്റം പറയും, അവരുടെ കാല് കാണിച്ചിരുന്നത് കൊണ്ടല്ലേ അവർ ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ടേന്ന്. വാട്ട് ഐ എം ആസ്കിങ് ഈസ് ആ ഫോട്ടോ എടുക്കുന്ന ആൾക്കാർക്ക് ഒരു ധർമ്മം ഉണ്ടല്ലോ, അവര് മറ്റുള്ളവരുടെ ജീവിതം അങ്ങനെ നശിപ്പിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ചിന്തിച്ചു കൂടെ എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഓക്കെ, ഗ്രേറ്റ്. സോ ലോക്ക്ഡൌൺ ആയിട്ട് ഒക്കെ പറഞ്ഞാലും ലോക്ക്ഡൌണിൽ എന്തായിരുന്നു പരിപാടി? ലോക്ക്ഡൌണ് മുന്നേ സൈൻ ചെയ്ത പടങ്ങള് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഈ കൊല്ലം റിലീസ് ആവേണ്ടതായിരുന്നു. അതിൽ ഒന്നുപോലും തുടങ്ങിയിട്ടില്ല ഇതുവരെ. അപ്പോ ആ ഒരു സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ ഡിപ്രഷൻ ഇല്ലായിരുന്നു. ഐ ഡിഡ്ന്റ് ലെറ്റ് മൈസെൽഫ് ഗോ ദെയർ ബിക്കോസ് എനിക്ക് അറ്റ്ലീസ്റ്റ് ഹോപ്പ് ചെയ്യാനായിട്ട് സിനിമയെങ്കിലും ഉണ്ട്. ഇവിടെ ആൾക്കാരുടെ ജീവിതം എവിടെയും എത്താതെ അവരെന്ത് ചെയ്യും, എങ്ങനെയാണ് സർവൈവ് ചെയ്യാൻ ആലോചിക്കുന്ന സമയത്ത് എൻ്റെ ആ ഒരു വിഷമം ഒന്നും അല്ല. സോ അത് അല്ല, അതൊരു പ്രശ്നമല്ല. ഈ ലോക്ക്ഡൌൺ സമയത്ത് ആരും അറിയാതെ അനുപമ എന്താ ചോദിക്കാൻ പോകുന്നൊരു ക്യൂരിയോസിറ്റി വന്നില്ലേ? അതെ, പേടിയായി എനിക്ക്. ആരും അറിയാതെ അനുപമ തൈക്കോണ്ടോ പഠിക്കുന്നു എന്ന് കേട്ടല്ലോ. ഭയങ്കര പഠിത്തമൊന്നല്ല, ലൈക് ഞാൻ പറഞ്ഞില്ലേ ഈ തപാലിലൂടെ നീന്തല് പഠിക്കുന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഈ യൂട്യൂബ് നോക്കി തൈക്കോണ്ടോ പഠിച്ചതിന്റെ ഉദ്ദേശം? അനിയനും ഞാനും ഒരുമിച്ചായിരുന്നു ആദ്യം വർക്ക്ഔട്ട് ചെയ്തിരുന്നത്. അപ്പോ അങ്ങനെ ഡാൻസ് കളിക്കായിരുന്നു. അപ്പൊ അങ്ങനെ ഇരുന്ന് പോകാൻ പറയാണ് വൈ നോട്ട് നമുക്ക് തൈക്കോണ്ടോ ട്രൈ ചെയ്താലോ അനിയൻ. ദെൻ വി സ്ലോലി സ്റ്റാർട്ടഡ്. അപ്പൊ അതിന്റെ ഹയർ കിക്സിന്റെ എക്സസൈസുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് ഫ്ലെക്സിബിലിറ്റി ഒക്കെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിട്ട് അങ്ങനെ ചെയ്തു. മാർഷൽ ആർട്സ് പഠിക്കാൻ വേണ്ടി പഠിച്ചതല്ല? അല്ല, അത് നല്ലതാണ്. പക്ഷേ ഫോർ മീ മൈ പ്രയോറിറ്റി വാസ് ബൗൺസറെ ഒഴിവാക്കാം, മാർഷൽ ആർട്സ് സെൽഫ് പ്രൊട്ടക്ഷൻ നമുക്ക് എന്താ അറിയാമെങ്കിൽ. ഞങ്ങളുടെ ടീമിൽ ബിബിൻ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്. പുള്ളിക്കാരന് ഈ ഇതേപോലെ തന്നെ കാലൊക്കെ പൊന്തിച്ച് ആകാശത്തേക്കൊക്കെ മുട്ടിക്കുന്ന പരിപാടിയുണ്ട്. അപ്പൊ ഞാൻ ഇന്നാള് പുള്ളിക്കാരനെ കണ്ടപ്പോ ബിബിൻ ചേട്ടൻ എന്റെ കാല് ഇപ്പൊ ബിബിൻ ചേട്ടൻ തലയുടെ ഹൈറ്റിൽ എത്തുന്നൊക്കെ പറഞ്ഞ് കാല് പൊന്തിച്ച് ആകാശത്തേക്ക് പിടിക്കാറായോ? ഫ്ലെക്സിബിലിറ്റി അത്രയോ? എന്റെ അനിയന്റെ ഹൈറ്റിലൊക്കെ കാല് വരും. ഓക്കെ, ആ മനോഹര കാലുകളുടെ ഒരു ഫോട്ടോ എടുത്ത് ഹാഷ്ടാഗ് വിമൻ ഹാവ് ലെഗ്സ് എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്യുമോ നാളെ? അയ്യോ, അത് ഭയങ്കര ഒരു ക്രിയേറ്റീവ് കോൺസെപ്റ്റ് ആണ്. വിമൻ ഹാവ് ലെഗ്സ് എന്ന് പറഞ്ഞാൽ ഹാഷ്ടാഗ് അവരൊക്കെ ചെയ്യുന്നത്, ഐ തിങ്ക് ഇറ്റ്സ് എ സപ്പോർട്ട്. പക്ഷേ ഇറ്റ്സ് സപ്പോർട്ട് ഞാൻ പറഞ്ഞില്ലേ, ആ കുട്ടി അതിൽ കംഫർട്ടബിൾ ആണ്, ഞാൻ അതിലാവണമെന്നില്ല. അതായത് ഞാൻ എന്ന് കംഫർട്ടബിൾ, ഇപ്പം ഞാൻ നാളെ ചിലപ്പോൾ ഒരു ദിവസം ഇത് ചെയ്തേക്കാം, ബട്ട് ഇപ്പോൾ എൻ്റെ ഒരു അവസ്ഥയിൽ ഞാൻ ചിലപ്പോൾ കംഫർട്ടബിൾ ആയിരിക്കില്ല. ഇപ്പം ഞാൻ വൈകുന്നേരം ചെന്നു മൈക്ക് അങ്ങനെ പറഞ്ഞു, ശരിയാണല്ലോ
I also should do that. നമ്മൾ എനിക്ക് തോന്നുകയാണ് എനിക്ക് അതിലൊരു മൂഡാണെങ്കിൽ ഐ വുഡ് ഡു ദാറ്റ് 100% ഐ വുഡ് ഡു ദാറ്റ്. ഓക്കേ, അന്നേരത്തെ തോന്നലുകൾ പെട്ടെന്ന് പ്രാവർത്തികമാക്കുന്ന പെൺകുട്ടിയാണ്. പണ്ട് ഭയങ്കരമായിട്ടായിരുന്നു, പക്ഷെ ഇപ്പൊ കുറച്ചും കൂടി ആലോചിക്കും. അതെ, ഒന്ന് ആലോചിക്കും. അതായത് നമ്മുടെ ശരികൾ എല്ലാവരും ശരികളാവണമെന്നില്ലല്ലോ. ഓക്കെ, സോ അനുപമ പരമേശ്വരൻ, നമ്മൾ ഇനി റെഡ് കാർപെറ്റിൽ ഷൂട്ട് സൈഡ് റൗണ്ടിലേക്ക് പോവാണ്. ഓക്കെ, സോ ഞാനൊരു റെഡ് കാർപെറ്റ് ബയോഗ്രഫി ഉണ്ടാക്കാൻ പോവാണ് അനുപമയുടെ. ഓക്കെ, ഒഫീഷ്യൽ നെയിം അല്ലെങ്കിൽ ഈ പറയുന്ന പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റിലൊക്കെ ഉള്ള പേര് അനുപമ ഇ പരമേശ്വരൻ. ഇ പരമേശ്വരൻ, ഈയുടെ ഫുൾ ഹോം ഞാൻ മറന്നു. ഇരേക്കത്ത്. ഇരേക്കത്ത് വീട്ടുപേര്. ഓക്കെ, സോ നിക് നെയിം ഇരട്ട പേര് പൊന്നു. വീട്ടിൽ വിളിക്കുന്ന പൊന്നു. പൊന്നു, അത് പെറ്റ് നെയിം ആണ്. ഇരട്ട പേര് എന്താണ്? കോളേജിലൊക്കെ ഉണ്ടായിരുന്ന ഇരട്ട പേര്? പിപ്പിരി എന്ന് വിളിക്കണുണ്ട്, വൈക്കോൽ തുറു. മുടി കാരണം. മുടി, ഓബ്വിയസ്ലി. സോ ഡേറ്റ് ഓഫ് ബർത്ത്? 18th February 1996. ഓക്കേ, സ്റ്റാർ സൈൻ? അക്വേറിയസ്. അക്വേറിയസ്. ക്വാളിഫിക്കേഷൻ? ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, പ്ലസ് 2. ഓക്കേ, പൃഥ്വിരാജിനെ പോലെ ആണോ? മലയാള സിനിമയിലെ മറ്റൊരു +2 കാരൻ. സോറി ട്ടോ, മറ്റൊരു +2 കാരൻ പൃഥ്വിരാജാണ്. ഓക്കേ, സോ ഹൈറ്റ്? 5'3", ലിറ്റിൽ അബോവ് ദാറ്റ്. ഓക്കേ, വെയിറ്റ്? ഇപ്പോ 48. നമ്പർ ഓഫ് ഫിലിംസ്? എത്ര സിനിമകളായി ടോട്ടൽ? 13. 13. ഓക്കേ, ലാംഗ്വേജസ് ദാറ്റ് യു കാൻ സ്പീക്ക്? എത്ര ഭാഷകൾ സംസാരിക്കും? മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക്, 4 languages. 4 languages. ഓക്കേ, ജീവിതത്തിലെ ആദ്യത്തെ ക്രഷ്? ഫസ്റ്റ് ക്രഷ്? ഞാൻ പ്ലേ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എന്റെ ഫസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, കൃഷ്ണപ്രസാദ് എന്നാണ് അവന്റെ പേര്. ഞാൻ ഉണ്ണിക്കുട്ടൻ എന്ന് വിളിക്കും. അപ്പൊ അവനായിരുന്നു എന്റെ ഫസ്റ്റ് ക്രഷ്. ഉണ്ണിക്കുട്ടൻ ഇപ്പൊ എവിടെയാണ്? അവനിപ്പോ ഹൈദരാബാദ് തന്നെ ജോലി ചെയ്തോണ്ടിരിക്കുക. ഇപ്പൊ അവന് കൊറോണ ഒക്കെ വന്ന് ഇപ്പൊ മാറിയിട്ടുള്ളൂ. സോ ഐ തിങ്ക് ഹീസ് മൈ ഫസ്റ്റ് ക്രഷ്. എനിക്ക് അതാണ്, അവനാണ് എന്നെ ഏറ്റവും കൂടുതൽ ജെലസ് ആക്കിയിട്ടൊക്കെ. ഉണ്ടായിരുന്നു. ബിക്കോസ് വി വർ പൊസസീവ്, ലൈക്ക് രണ്ടുപേരും വേറെ ഒരു ഫ്രണ്ട് വന്നു. അന്നങ്ങാണ് ഇത്രയും വലിയ നടിയാവുമെന്നൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ. ഹി സ്റ്റിൽ സ്പീക്ക്. ഇന്നലെയും കൂടി സംസാരിച്ചിട്ടുണ്ട്. ആണല്ലേ, ഗ്രേറ്റ്, ഇൻ ടച്ചിലാണ്. സോ ഫസ്റ്റ് ലവ്, ജീവിതത്തിലെ ആദ്യത്തെ പ്രണയം? ആദ്യത്തെ പ്രണയം ലൈക്ക് ഇൻഫാക്ച്വേഷൻ, അത് പ്രണയം. പ്രണയം വേഴ്സ് ഇൻ, ഞാൻ +1 പഠിക്കുമ്പോഴാണ്. ഓക്കെ, അത് അത് ബ്രേക്കപ്പ് ആയി. എത്ര നാളുണ്ടായിരുന്നു? ഒരു 1.5 ഇയർ ഉണ്ടായിരുന്നു. പിന്നീട് സിനിമയിൽ എത്തിയ ശേഷം പ്രണയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല? ഇല്ല, ഇല്ല. ഓക്കെ, സോ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് ഇസ് സിംഗിൾ? ഐ വോണ്ട് സേ ദാറ്റ്. ലൈക്ക് yeah, let us keep guessing about it. ഓക്കേ, അപ്പോൾ സിംഗിൾ കിടയാത്? ഞാൻ അങ്ങനെയും പറഞ്ഞിട്ടില്ല. ഈ പറഞ്ഞ ഡിപ്ലോമസി താളൊക്കെ 2005 ൽ ഞങ്ങൾ നിർത്തി. അല്ല, ഈ പറഞ്ഞ ഈ മൈക്കിന്റെ കൂടെ ഞാൻ ഇപ്പോ ഡേറ്റിൽ വന്നേക്കാന്ന് നാട്ടുകാർക്കൊക്കെ അറിയാം. രാവിലെ ഒരു പോസ്റ്റ് അങ്ങ്. യാ, അപ്പോ ലൈക്ക് കറന്റ്ലി ഐ എം ഇൻ റിലേഷൻഷിപ്പ് വിത്ത് യു മൈക്ക്. അപ്പോൾ എന്തെങ്കിലും പൊങ്കാല വന്നാൽ എനിക്കൂടെ കിട്ടിക്കോട്ടെ. നൈസ് ആയിട്ട് റീത്തിങ് ഔട്ട്. ഓക്കേ, സോ ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്ന അനുപമയെ, ഇന്നത്തെ അനുപമയും തമ്മിൽ 5 വർഷത്തെ ദൂരമുണ്ട്, 5 വർഷത്തിന്റെ ഗ്യാപ്പ് ഉണ്ട്. സോ ആ സമയത്തിനിടയ്ക്ക് വന്ന ഒരു 3 കാര്യങ്ങളെ കുറിച്ചാണ്, 3 മാറ്റങ്ങളെ പറ്റിയാണ് ഞാൻ ചോദിക്കുന്നത്. ദെൻ ആണ്. ഓക്കെ, സോ നമ്പർ ഓഫ് കാർസ് ദെൻ ആണ്? 1. എത്ര പൂജ്യങ്ങൾ കൂടി? പ്രേമത്തിന്റെ റെമ്യൂണറേഷൻ എനിക്കറിയാം, ദാറ്റ് വാസ് ഇൻ തൗസൻഡ്സ്. ഇപ്പോഴത്തെ റെമ്യൂണറേഷനിൽ എത്ര പൂജ്യങ്ങൾ കൂടി എന്ന് പറഞ്ഞാൽ മതി? മേബി 1 or 2. അപ്പോ 5 പൂജ്യം, അതായത് ലാക്സ്. ഈ തെലുങ്കിലോട്ടൊക്കെ പോകുമ്പോഴേ 5-6 പൂജ്യങ്ങളൊക്കെ കൂടുമോ? അല്ല, പൊതുവെ റെമ്യൂണറേഷൻ അവിടെ കുറച്ച് കൂടുതലാണ് നമ്മൾ കേട്ടത്. പൂജ്യങ്ങളുടെ ചെറപറ പൂജ്യം ആയിരിക്കും, അങ്ങനെ പറയാൻ പറ്റില്ലെങ്കിലും കൂടും. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കുറയും, പക്ഷെ ലോക്ക്ഡൌൺ ജനറലി കൂടാറുണ്ട്. ഈ പൂജ്യത്തിന്റെ ഇപ്പുറത്ത് അക്കൗണ്ട് ഉണ്ടാവാറുണ്ടല്ലോ അല്ലേ? അതെ അതെ, ഉണ്ടാവാറുണ്ട്, ആഗ്രഹിക്കാറുണ്ട്. ഓക്കെ, സോ അനുപമ നമ്മൾ ഇനി ഒരു ടേക്ക് 1 റൗണ്ടിലേക്ക് പോവാണ്. ഓക്കെ, സോ ഇതിൽ 2-ൽ 1 മാത്രമേ പിക്ക് ചെയ്യാൻ പാടുള്ളൂ. റെഡി? മലയാളം, അത് മലയാളം ഓർ അതർ ലാംഗ്വേജസ്? ടേക്ക് 1. മലയാളം. മലയാളം. തൃശൂർ ഓർ ഹൈദരാബാദ്? തൃശൂർ. കേളി ഹെയർ, സ്ട്രെയിറ്റ് ഹെയർ? കേളി. കേളി. മലയാളം ഫിലിംസ് അധികം ചെയ്യാഞ്ഞത് തിരക്ക് മൂലം, അതായത് മറ്റു ഭാഷകളിലെ തിരക്ക് മൂലം നല്ല സ്ക്രിപ്റ്റ്സ് വരാഞ്ഞതുകൊണ്ട്? സെക്കൻഡ് 1. അതായത് നല്ല നല്ല സ്ക്രിപ്റ്റുകൾ വന്നിരുന്നെങ്കിൽ തിരക്കുണ്ടെങ്കിലും ഞാൻ അത് ചെയ്തേനെ. ഐ ആം ഫ്ലുവന്റ് ഇൻ തമിഴ് ഓർ തെലുഗു? തെലുഗു. തെലുഗു. തമിഴായിരുന്നു മുൻപ്, ഇപ്പൊ തെലുഗു. തെലുഗു ആണ്. സൈബർ അറ്റാക്ക് നേരിട്ടാൽ അല്ലെങ്കിൽ സൈബർ ബുള്ളിംഗ് നേരിട്ടാൽ ചെയ്യേണ്ടത് ലീഗൽ ആക്ഷൻ, അല്ലെങ്കിൽ അനുപമ ചെയ്യുന്നത് ലീഗൽ ആക്ഷൻ ഓർ ചുട്ട മറുപടി?
ചില സമയത്ത് ചുട്ട മറുപടി ലൈക്ക് ഐ ഡോണ്ട് ഗോ ഫോർ ലീഗൽ ഐ മീൻ അങ്ങനത്തെ പരിപാടിക്ക് ഞാൻ പോവാത്തതിന്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ മിക്ക ആൾക്കാരും ഫേക്ക് ഐഡികളാണ്. അപ്പൊ നമ്മൾ അവിടെ ചെന്നാലും ഞാൻ ഇതിന് മുന്നേ ഇതിന് ഒരു കാര്യമില്ല, കാരണം അവർ പറഞ്ഞു നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നോക്കുമ്പോ അപ്പുറത്ത്, അതായത് ഇത് ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറത്ത് വേറെ ഒരാളും മോശം കമന്റ് ഇടും. സോ വി കാൻ ഡു എനിത്തിങ് അബൌട്ട് ഇറ്റ്. ഓക്കേ, സോ ടേക്ക് വൺ, പ്രൊഡ്യൂസർ ദുൽഖർ സൽമാൻ, ആക്ടർ ദുൽഖർ സൽമാൻ. ഐ ഫെൽ ഇൻ ലവ് വിത്ത് ലൈക് ആക്ടർ ഡി ക്യു ആണ് ഏറ്റവും കൂടുതൽ. പക്ഷേ ലൈക്ക് ഹീസ് സൂപ്പർ സ്വീറ്റ് ആസ് എ പ്രൊഡ്യൂസർ ആൻഡ് ഐ റിയലി വിഷ് പുള്ളിക്കാരൻ ഭാവിയിൽ ഒരുപാട് നല്ല നല്ല പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യട്ടെ എന്ന് ആഗ്രഹമുണ്ട്. ആക്ടർ ആണ് എന്റെ ഫസ്റ്റ്. ഓക്കേ, അങ്ങനെയെങ്കിൽ ഐ എം മോർ ക്ലോസ് ടു ദുൽഖർ സൽമാൻ, നിവിൻ പോളി. ലൈക്ക് നിവിൻ ചേട്ടനായിട്ട് ഇടയ്ക്ക് സംസാരിക്കും, പക്ഷേ ഐ എം മോർ ക്ലോസ് ടു ദുൽഖർ സൽമാൻ ഓർ നിവിൻ പോളി. ലൈക്ക് മോർ ക്ലോസ് ഡി ക്യു ആണ്, ദുൽഖർ സൽമാൻ. ഓക്കേ, സോ അങ്ങനെയെങ്കിൽ ഐ എം മോർ ക്ലോസ് ടു ശർവാനന്ദ്, ജസ്പ്രീത് ബുംറ. ശർവാനന്ദ്. ഓക്കേ, തിയേറ്റർ റിലീസ്, ഒ ടി ടി റിലീസ്? തിയേറ്റർ, 100% തിയേറ്റർ. തിയേറ്റർ. ഓക്കേ, ട്രോൾസ്, റോസ്റ്റിംഗ്? ട്രോൾസ് നല്ല രസമാണ്. മിക്കവാറ സമയത്ത് നല്ല, ഐ മീൻ ഞാൻ കുറെയൊക്കെ എന്നെ കളിയാക്കുന്ന ട്രോൾസ് ആണെങ്കിൽ ഇരുന്ന് കാണും. അപ്പോ അതിൽ ചിരിക്കാൻ ഒത്തിരി ഉണ്ടാവും. ചേലാണെന്നൊക്കെ പറയും. ഈ സ്വന്തമായിട്ട് നമുക്ക് ഏൽക്കുമ്പോ ബെറ്റർ ട്രോൾസ് ഓർ റോസ്റ്റിംഗ്? നമുക്ക് കേൾക്കുമ്പോൾ ട്രോൾ ആണ് തോന്നുന്നത് ബെറ്റർ. അതെ അതെ, ട്രോളും വേറെ സീൻ സിനിമയിലെ ഓരോ എക്സ്പ്രഷൻസ് എങ്കിലും ഉണ്ടാവും ചിരിക്കാനായിട്ട്, പക്ഷേ റോസ്റ്റിംഗിൽ ഭയങ്കര കഷ്ടമായിരുന്നു. ഓക്കേ, അനുപമ പരമേശ്വരൻ, ഈസി. അസിസ്റ്റന്റ് ഡയറക്ടർ, ആക്ടിംഗ്? ഐ തിങ്ക് എഡി. ഞാൻ എൻജോയ്, ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് ലൈക്ക് എനിക്ക് ഫ്രീ ആയിട്ട് ചാടി ഓടി കളിക്കാൻ പറ്റുന്നത് എഡി പണിയാണ്. But I like acting. Acting എനിക്ക് എളുപ്പമാണ് ചെയ്യാൻ. ഓക്കേ, പക്ഷേ എന്നാലും ഐ ലൈ ഐ എൻജോയ് ദിസ് മോർ. അപ്പോ ഈസി, എഡി ഓർ ആക്ടിംഗ്? എനിക്ക് ഈസി ആയിട്ടുള്ളത് ആക്ടിംഗ് ആണെങ്കിലും കൂടുതൽ ഇഷ്ടം ഇഷ്ടം. ടേക്ക് വൺ, അൽഫോൺസ് പുത്രൻ, ഷംസു സായിബ. അൽഫോൺസ് പുത്രൻ. ഓക്കേ, ഷംസു ഈസ് ഗുഡ് ബട്ട് ലൈക്ക് അൽഫോൺസ് ആണ് എൻ്റെ ഒരു ദ ബെസ്റ്റ്. ഓക്കേ, ഈ സെറ്റിലെ ജ്യൂസ് ചോദിച്ചാൽ അല്ലെങ്കിൽ കരിക്കുമ്പോഴൊക്കെ ചോദിച്ചാൽ കിട്ടാൻ എളുപ്പം അസിസ്റ്റന്റ് ഡയറക്ടർക്ക്, ഹീറോയിന്? ജനറൽ ആയിട്ടുള്ള സിറ്റുവേഷനിലാണെങ്കിൽ ഐ തിങ്ക് ഹീറോയിൻ ആയിരിക്കും ഏറ്റവും എളുപ്പം. പക്ഷെ ഇത് പോയി ചോദിക്കാൻ ഏറ്റവും എളുപ്പം എഡിക്കായിരിക്കും. ആ മെസ്സിലെ ചേട്ടന്മാരുടെ അടുത്ത് നമുക്ക് നല്ലൊരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ രണ്ടര ആവുമ്പോ കറക്റ്റ് ഞാൻ ചേട്ടനെ തപ്പിപ്പോവും, കട്ടൻ ചായ അവിടെ ചേട്ടാന്ന് ചോദിച്ചിട്ട്. അപ്പൊ അങ്ങനെയാവുമ്പോ കൂടുതൽ എന്താ ആക്സസിബിലിറ്റി എഡിക്കായിരിക്കും. ഈ മെസ്സിലെ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ബോർഡിലെ ചേട്ടന്മാരുടെ കമ്പനി ആക്കി വെക്കുക ആദ്യമേ മനസ്സിലാക്കി. അതെ അതെ, ഞാൻ പണ്ട് മുതലേ ചെയ്യാറുണ്ട്. ഓക്കെ, സോ ഫ്ലേർട്ട് ചെയ്യാനാണെങ്കിൽ ബെസ്റ്റ് ശർവാനന്ദ് ഓർ ജസ്പ്രീത് ബുംറ? രണ്ടുപേരും ഫ്ലേർട്ട് ചെയ്യാറില്ല, ബട്ട് ഐ തിങ്ക് ലൈക്ക് ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ ശർവാനന്ദനായിരിക്കും, ബിക്കോസ് ഹീസ് ആൻ ആക്ടർ. പുള്ളിക്കാരനത് എളുപ്പമായിരിക്കും. അനുപമയ്ക്ക് ഡേറ്റ് ചെയ്യാനാണെങ്കിൽ ദുൽഖർ സൽമാൻ ഓർ ജസ്പ്രീത് ബുംറ? ദുൽഖർ സൽമാൻ. ദുൽഖർ സൽമാൻ. ഓക്കെ, സോ ഇനി അനുപമ ഓർ ഇനി അനുപമ? പരമേശ്വരൻ പറയാൻ പോകുമ്പോഴേ ഇത് കട്ട് ചെയ്താൽ മൈക്കിനെ ഞാൻ കൊല്ലും. അനുപമ, റെഡ് കാർപ്പറ്റിൽ അങ്ങനെ ഒന്നും കട്ടിയാറില്ല, എല്ലാം അതുപോലെ തന്നെ ഉണ്ടാവും. ഓക്കെ, സോ ഇനി യെസ് അല്ലെങ്കിൽ നോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഓക്കെ, മലയാളത്തിലേക്കുള്ള ഈ തിരിച്ചുവരവ് എന്റെ നിരന്തര പരിശ്രമങ്ങളുടെ ഫലമാണ്, യെസ് ഓർ നോ? നോ. ഓക്കെ, എനിക്കിപ്പോഴും ചാൻസ് ചോദിക്കാൻ മടിയില്ല, യെസ് ഓർ നോ ഫോർ ആക്ടിങ്? 100% യെസ്, എനിക്ക് മടിയില്ല. പക്ഷെ അങ്ങനെ ഒരു സിനിമ, ഒരു ക്യാരക്ടർ വന്നു കഴിഞ്ഞാൽ പണ്ട് എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട് വലിയ വലിയ ആക്ടേഴ്സ് വരെ പറഞ്ഞിട്ടുണ്ട് അവര് പണ്ട് തോന്നിയിട്ടുണ്ട്, അതെ, ചോദിച്ചു കഴിഞ്ഞാൽ അവർ എന്ത് വിചാരിക്കുന്നുള്ളതൊക്കെ. സോ ലൈക്ക് ഞാൻ തന്നെ ചില ഡയറക്ടർമാരെ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ അവരുടെ അടുത്തൊക്കെ ലൈക്ക് നല്ലൊരു ക്യാരക്ടർ വരാണ് എനിക്ക് തരണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോ ഇല്ല. ഓക്കെ, സോ എനിക്കും നേരിട്ടിട്ടുണ്ട് സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ സൈബർ അബ്യൂസ്, യെസ് ഓർ നോ? യെസ്. യെസ്. ഓക്കെ, ഞാനും നാളെ കാലുകൾ കാണിച്ച് ഒരു പോസ്റ്റ് ഇടും വിത്ത് എ ഹാഷ്ടാഗ് വിമൻ ഹാവ് ലെഗ്സ്. Yes or no? നാളെ ഇടുമെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ചിലപ്പോ ഇട്ടേക്കാം. ഇട്ടേക്കാം. സോ യെസ് ഓർ നോ? Maybe yes. Okay. Even after 5 years as an actor in the industry, remuneration compromise ചെയ്യേണ്ടി വരാറുണ്ട്, yes or no? Yes. Most of the time. അതെ, പല സമയത്തുണ്ട്. Okay. So if the script demands, I'm okay for intimate scenes on screen. 100% yes. Yes or no? If the script demands, adana njan parnille adu adu njan adhi parney, if the script demands, I'm okay for intimate scenes on screen. If the script demands and if it's convincing to me, yes, 100%. Yes. Okay, if the script demands, I'm ready to act without remuneration. 100% yes. Okay, so premam kanjappo athra interviews um ulghadanangalum cheyandarunnu enu enikku pinneed thonni, yes or no? 101% yes. Okay, so ende postin adilum so called sadaachara comment vararundu, നാടൻ ലുക്ക് മതിയിട്ടോ, മോഡേൺ ലുക്ക് വേണ്ട? അത് ഇപ്പം മലയാളികളാണെങ്കിൽ ഇപ്പം മലയാളികൾ അധികം കമൻറ്റ് ചെയ്യാറില്ല പൊതുവെ. ഞാനിടുന്ന എൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ ഞാൻ പിന്നെ യൂട്യൂബിലൊക്കെ കാണാറുണ്ട് ചില ആൾക്കാർ. ഇന്ന് രാവിലെയും കൂടി ഞാൻ കണ്ടായിരുന്നു, എന്തോ ഞാൻ തെലുങ്ക് പറയണേൽ എന്താ
എന്തോ ഒരു ഷോ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഒരു ഒരു കണ്ടായിരുന്നു. ഈ സോകോൾഡ് വസ്ത്രത്തിന്റെ പേരില് വസ്ത്രത്തിന്റെ ഇറക്കത്തിന്റെ പേരിലൊക്കെ ഉള്ള സദാചാര കമന്റുകൾ താഴെ വരാറുണ്ടോ? സദാചാര കമന്റുകൾ എന്ന് പറഞ്ഞാൽ തെലുഗുവിലെ ആൾക്കാർ കുറെ പേര് പറയാറുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പണ്ട് തുളസിത്തറയുടെ അവിടെ കുഞ്ഞായിരുന്നപ്പോ മേ ബി ഒരു 3-4 വയസ്സുണ്ടാവും, ആ ഞാൻ ഇങ്ങനെ തുളസിത്തറയുടെ അവിടെ ഇങ്ങനെ കുഞ്ഞുമുണ്ടൊക്കെ എടുത്തിട്ട് മാലയൊക്കെ ഇട്ടിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഞാൻ ഇട്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോ പിന്നെ ഒരു ഫോട്ടോ സർക്കുലേറ്റ് ആയത് ആ മേത്തുണ്ടല്ലോ, ഇവിടെ നേക്കഡ് ആയിട്ടുള്ള ആ ഭാഗത്ത് മൊത്തം പേപ്പർ കട്ടിങ്സ് വെച്ച് ഓടിച്ചിട്ട് അനുപമ വി വോണ്ട് സീ യു ലൈക്ക് ദിസ് ഞങ്ങൾക്ക് മറ്റത് കാണണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്. ഓ അങ്ങനെ, ഓക്കേ, ഞങ്ങൾക്ക് മറ്റത് കാണാൻ വയ്യ. സോ അത്തരം സദാചാര കമന്റ്സ് വരാറുണ്ട്? വരാറുണ്ട്. യെസ്, ഓക്കേ. സോ അത്തരം നെഗറ്റീവ് കമന്റ്സ് അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമല്ലാത്ത കമന്റ്സ് ഞാൻ ഡിലീറ്റ് ചെയ്യാറുണ്ട്. യെസ് ഓർ നോ? ചിലത് ഡിലീറ്റ് ചെയ്യാറുണ്ട്. അതായത് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലുള്ള കമന്റ്. ലാസ്റ്റ് ഡിലീറ്റ് ചെയ്ത ഒരു കമന്റ് എന്താണ്? അനിയന്റെ കൂടെ ഞാൻ ഇട്ട ഒരു ഫോട്ടോയ്ക്ക് ഒരാൾ വളരെ മോശമായിട്ട് കമന്റ് ചെയ്തായിരുന്നു. ഓക്കേ, അപ്പോൾ ഞാൻ അത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു, കാരണം സംസ്കാരമുള്ളവർ ചെയ്യില്ല. ഡിലീറ്റ് ചെയ്ത് ബ്ലോക്ക് ചെയ്യും. ബ്ലോക്ക് ചെയ്യും. ഓക്കെ, ഗ്രേറ്റ്. സോ ഇനി ഒരു ഫിൽ ഇൻ ദ ബ്ലാങ്ക്സ് റൗണ്ട് ആണ്. ജസ്റ്റ് ഫിൽ ഇറ്റ് അപ്പ്. ഐ ആം അനുപമ പരമേശ്വരൻ ആൻഡ് ഐ വോണ്ട് ടു ബി നോൺ ആസ് ഓർ ഐ വോണ്ട് ടു ബി പോപ്പുലർ ആസ് ഡാഷ്. ഗുഡ് ആക്ടർ. ഗുഡ് ആക്ടർ. ഡാഷ് ചേഞ്ച്ഡ് മൈ ലൈഫ്. പ്രേമം. പ്രേമം. ഓക്കെ, ഇനി ഡാഷ് ചേഞ്ച്ഡ് മൈ ലൈഫ്. ഒരു പേഴ്സന്റെ പേര് പറയൂ. പേഴ്സൺ അൽഫോൻസ് പുത്രൻ. ഓക്കെ, സോ ലോക്ക്ഡൌണിൽ ഞാൻ ഡാഷ് പഠിച്ചു. ക്യാരംസ് കളിച്ചു. ഓക്കെ, ഇതൊക്കെ ഞങ്ങളൊക്കെ 5-ാം ക്ലാസ് പഠിക്കുന്നതാ. ഞാൻ അപ്പോഴേ പഠിച്ചു, ഇപ്പോഴേ പഠിച്ചത്. ഈ സെലിബ്രിറ്റീസിന്റെയും പെൺകുട്ടികളുടെയും ഫോട്ടോയുടെ താഴെ വരുന്ന സദാചാര കമന്റുകൾക്ക് അല്ലെങ്കിൽ എന്റെ ഫോട്ടോസിന്റെ താഴെ വരുന്ന സദാചാര കമന്റുകൾക്ക് വസ്ത്രത്തിന്റെ ഇറക്കത്തിന്റെ പേരിൽ വരുന്ന കമന്റുകൾക്ക് ഞാൻ കൊടുക്കാൻ ഇഷ്ടപ്പെടുന്ന മറുപടി ഡാഷ് ആണ്. അതിലൊരു മറുപടിയുടെ ആവശ്യമുണ്ടോ? അവര് തന്നെ ഈ കമന്റ് കണ്ണാടി ചെന്നൊന്ന് പറഞ്ഞു നോക്കുക. മറുപടി കൊടുക്കേണ്ടി വന്നാൽ ചേട്ടൻ മുണ്ടെടുക്കാറുണ്ടോന്ന് ചോദിക്കും. ചേട്ടൻ മുണ്ടെടുക്കാറുണ്ടോന്ന് ചോദിക്കും. അതെന്തുകൊണ്ടാണ്? അല്ല, മുണ്ട് മടക്കി കുത്തുമ്പോ പലതും കാണാറുണ്ട്, അപ്പൊ അതുകൊണ്ട്. അല്ല, ശരിക്കും എന്തൊരു ഇപ്പൊ സോഷ്യൽ മീഡിയ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടൊരു സംഗതിയാണ്, എന്തൊരു ഡിഫറൻസ് ആണ് നോക്കണം. അതായത് മലയാളത്തിലെ തന്നെ ആക്ടേഴ്സിന്റെ ഷർട്ട്ലെസ് പിക്സ് അല്ലെങ്കിൽ വർക്ക്ഔട്ട് ചെയ്യുന്ന ജിമ്മിലെ ശരീരം കാണിച്ചിട്ടുള്ള പിക്സ്, അതൊന്നും മോശമാണെന്നല്ല, നല്ല കഷ്ടപ്പെട്ട് വർക്ക്ഔട്ട് ചെയ്തെടുത്തേക്കുന്ന ബോഡിയുടെ പിക്സിനൊക്കെ വൗ ഗ്രേറ്റ് യുവർ ഹാർഡ് വർക്ക് കിടിലം എന്നൊക്കെ പറഞ്ഞ് കമന്റ് ചെയ്യുന്ന അതേ ആളുകൾ തന്നെ ഒരു പെൺകുട്ടി ഷോർട്സ് ധരിക്കുമ്പോൾ വളരെ മോശപ്പെട്ട കമന്റുകൾ ഇടുന്ന ആ ഒരു ഇരട്ടത്താപ്പിനെ പറ്റി എന്താ തോന്നിയിട്ടുള്ളത്? ഭയങ്കര ഹിപ്പോക്രസി അല്ലേ അത്? ലൈക്ക് ഇന്നാളെ ഞാൻ കണ്ടു സംയുക്ത ഹെഗ്ഡേ, ഐ തിങ്ക് ഹെർ നെയിം ഈസ്, പുള്ളിക്കാരിയുടെ ഒരു ഇഷ്യൂ. അതായത് എന്താ, സ്പോർട്സ് ബ്രാ ആയിട്ടിട്ട് പുള്ളിക്കാരി വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് വന്ന് കാണിച്ച കാര്യങ്ങൾ, ഇത് ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അതായത് ആൾക്കാർക്ക് എന്താണ്, അതായത് ഈ സാധനം കണ്ടുകൊണ്ട് നിൽക്കാൻ പോലും പറ്റുന്നില്ല എന്നുള്ളൊരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. ഓക്കെ, സോ ദ ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻ ടു മീ ഈസ് ഡാഷ്, പടമൊന്നുമില്ലേ എന്നാണ് കേൾക്കാറ്. എന്നാൽ പെട്രോൾ പമ്പില് ഞാൻ ഇങ്ങനെ വെച്ചിട്ട് ഹാ ഹാ എന്നൊക്കെ പറഞ്ഞപ്പോ പടമൊന്നുമില്ലേ എന്നൊരു ചേട്ടൻ ചോദിച്ചു. നല്ല വേദന എടുത്തു, പക്ഷെ എന്നാലും പിന്നെ ഞാൻ ചിരിച്ചിട്ട് ബൈ ചേട്ടാ എന്ന് പറഞ്ഞു പോന്നു. പെട്രോൾ അടിച്ചില്ലേ? ഓക്കെ, സോ ഐ പി എൽ സ്റ്റാർട്ട് ചെയ്യാണ്. ഇനി ക്രിക്കറ്റിനെ പറ്റി അത്യാവശ്യം കാര്യങ്ങൾ അറിയാലോ. ഓക്കെ, സോ ഇനി ഐ പി എൽ റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. യുവർ ഫേവറേറ്റ് ടീം ഇൻ ദിസ് ഐ പി എൽ? മുംബൈ ഇന്ത്യൻസ്. പിന്നെ കഴിഞ്ഞ കൊല്ലം ഐ വാസ് സപ്പോർട്ടിംഗ് ലൈക്ക് സൺറൈസേഴ്സ് ഹൈദരാബാദ്. ഓക്കെ, ഹൈദരാബാദ് ഫേവറേറ്റ്. മുംബൈ ഇന്ത്യൻസ്. ഓക്കെ, സോ ഫേവറേറ്റ് ബാറ്റ്സ്മാൻ? ബാറ്റ്സ്മാൻ ഐ യൂസ് ടു ലവ് സച്ചിൻ, ഐ മീൻ സച്ചിൻ ടെണ്ടുൽക്കർ കളിച്ച സമയത്ത്. Yeah, and then it was Dhoni. I used to love Dhoni. എനിക്ക് റൈനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആൻഡ് ഐ ലൈക്ക് കോഹ്ലി വെരി മച്ച്. താൻ ഇഷ്ടപ്പെടുന്നവരെല്ലാം ഉടനെ വിരമിക്കുവാണോ? അതല്ല അതല്ല, ഇവരൊക്കെ ഇഷ്ടമായിരുന്നു. Now I like Kohli very much. Okay, favorite bowler? Jasprit Bumrah. Favorite fast bowler എന്ന് എടുത്തു ചോദിക്കണം എന്ന് വിചാരിച്ചായിരുന്നു. ജസ്പ്രീത് ബുംറ. Why is that? Because 100% because he's super talented. തന്റെ ഫ്രണ്ട് ആയതുകൊണ്ടാണോ? ICC റാങ്കിങ്ങിൽ 1-ാം നമ്പർ ബൗളർ ആയതുകൊണ്ടാണോ? Absolutely not. ഞാൻ എന്നെ ഫ്രണ്ട് ആയതൊക്കെ ഈ അടുത്തല്ലേ. പക്ഷേ ജസ്പ്രീത് ബുംറ എന്ന് പറയുന്നത് നല്ലൊരു ബൗളർ ആണ്. And he has his unique style. I think, yeah. ഓക്കെ, സോ അങ്ങനെയെങ്കിൽ കഴിഞ്ഞ ഐ പി എൽ ഫൈനലിൽ ചെന്നൈ സൂപ്പർ കിങ്സ് വേഴ്സസ് മുംബൈ ഇന്ത്യൻസ് മാച്ചിൽ മുംബൈ ഇന്ത്യൻസ് എത്ര ഗോളാണ് ജയിച്ചത്? ഞാൻ ഓപ്ഷൻസ് തരാം, 3 or 5. ഞാൻ ഫൈനൽ കണ്ടില്ലായിരുന്നു. മൂന്ന് ഗോളാണ് 5 ഗോളാണ് ജയിച്ചത്. എനിക്ക് ഓർമ്മയില്ല, ക്ലൈമാക്സ് വരെ ഐ തിങ്ക് 3 ആണെന്ന് തോന്നുന്നുണ്ട്. 3 3 ഗോളിന്. ക്രിക്കറ്റിനെ പറ്റി അറിയാവുന്ന അവസാനം മാത്രം ഞാൻ കണ്ടായിരുന്നു. ഇത് ഇത് ഇന്നലെ ഞാൻ ഇരുന്ന് നമ്മുടെ എത്ര ഗോൾ ട്രോളാണല്ലോ അടുത്ത ഐറ്റം. വി ആർ അബൌട്ട് വൈൻഡ് അപ്പ് ദ ഷോ. അനുപമ പരമേശ്വരൻ, താങ്ക് യു സോ മച്ച് ഫോർ യുവർ വാലുവബിൾ ടൈം. താങ്ക് യു വെരി മച്ച്. സോ ഇത്രയും ചോദ്യങ്ങളൊക്കെ അങ്ങോട്ട് ചോദിച്ചല്ലേ, റെഡ് കാർപ്പറ്റിൽ മാത്രം കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. യു ക്യാൻ ഷൂട്ട് ബാക്ക് 3 questions. ഇങ്ങോട്ട് എന്തും ചോദിക്കാം. മൂന്ന് ചോദ്യങ്ങൾ. ഓക്കെ,
അഞ്ച് വർഷങ്ങൾക്ക് മുന്നേ മൈക്ക് പറഞ്ഞു എന്റെ കൂടെയാണ് ആദ്യത്തെ ഇന്റർവ്യൂ ചെയ്തതെന്ന്. കരിയറിലെ ആദ്യത്തെ ഇന്റർവ്യൂ ചെയ്തതാണ്. സോ ഹൗ ഡു യു ഫീൽ അബൌട്ട് ഇറ്റ്? അതായത് ലൈക്ക് വാസ് മീ a good charm or not? Nanathe pengutti bayangare nishkalangayirunnengil irunnengil innathe anubhavam korchude nishkalangayano ennariyan padilla pakshe mature aanu. Oh, okay, okay, fine. Adinum adu ende karyam. As a person njan maariyathu mike-inte career mike-ne like annu thottu innu varuvulla mike എന്നാളുടെ കരിയറിൽ ഹാപ്പിയാണോ? കരിയറിൽ ഭയങ്കര ഹാപ്പിയാണ്. സിമ്പിളായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റേഡിയോ ജോയിൻ ചെയ്തിട്ട് മൂന്നാമത്തെ ദിവസമാണ് ഞാൻ ആ ഇന്റർവ്യൂ എടുക്കുന്നത്. അന്ന് തന്നെ ആർക്കും അറിയാൻ പാടില്ല, ഇന്ന് കുറച്ച് പേർക്കെങ്കിലുമൊക്കെ എന്നെ അറിയാമെന്ന് തോന്നുന്നു. ഐ മീൻ എന്റെ ശബ്ദവും കാണുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഐ എം റിയലി ഹാപ്പി. നമ്മൾ ഈ ചെയ്യുന്ന ജോലിക്ക് ആൾക്കാർ കൈയടി തരുന്നുണ്ട്. ആ കൈയടികൾ കിട്ടുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമുണ്ട്. മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജ്ജമാണ്. എനിക്ക് എക്കാലത്തും ഇന്റർവ്യൂ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നിയിട്ടുള്ള രണ്ട് പേഴ്സണാലിറ്റീസ് ആണ് ഷാറൂഖ് ഖാനും രജനികാന്തും. ഒരു തടന്ന് ഒന്ന് അടുത്തെത്തിയിട്ട് നടക്കാതെ പോയതാണ്. മൈക്കിന്റെ ആഗ്രഹമാണ്. 100%. താങ്ക് യു സോ മച്ച് അനുപമ പരമേശ്വരൻ ഫോർ യുവർ വാലുവബിൾ ടൈം. താങ്ക് യു വെരി വെരി മച്ച് മൈക്ക്. സോ കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കും.